ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിനും കാലിനും എല്ലാം നല്ല ഭംഗിയും അതുപോലെ തന്നെ നല്ല കളറും വെക്കുന്ന രീതിയിലുള്ള നല്ലൊരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ബ്യൂട്ടി ടിപ്സാണ്. ഇതിൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്കിത് നന്നായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഈ വീഡിയോ അവസാനം വരെ വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെയാണ് നമ്മൾ ചെയ്ത് എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ വേണ്ടത് ആദ്യം ഒരു അരമുറി നാരങ്ങയാണ്. ഈ ഒരു നാരങ്ങ നന്നായി ഒരു ബൗളിലോട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ നീര് എല്ലായിടത്തിന് ശേഷം കുരുകൾ പെടാൻ പറ്റില്ല, അല്ലാതെ അതിൻ്റെ നീര് മാത്രമേ നമുക്ക് വേണ്ടത്. ആ ഒരു നീരെടുത്തതിന് ശേഷം നമ്മൾ ഒരു തക്കാളീനെ നമുക്ക് ഹാഫ് മതി, കാരണം നമ്മൾ ഒരു അര പൊട്ട് നാരങ്ങയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹാഫ് തക്കാളി മതി. ഇനി ഈ ഒരു തക്കാളി ഇതുപോലെ തന്നെ നന്നായി പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുക്കണം. ആ ജ്യൂസ് എടുത്തതിന് ശേഷം അതിലെന്തെങ്കിലും കട്ടകള് എന്തെങ്കിലും ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് മാറ്റാം. അതിന് ശേഷം നമ്മൾ അതിൽ ഉപയോഗിക്കാൻ പോകുന്നത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ നമുക്ക് വേണ്ടത് ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് നമുക്ക് ഇവിടെ വേണ്ടത്. ആ ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം അപ്പം തന്നെ നമുക്ക് ഇളക്കാൻ പറ്റില്ല, കുറച്ച് ഒരു 2 സെക്കൻഡ് നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് പതയായിട്ട് പൊങ്ങി വരും. ഈ ഒരു പത നന്നായിട്ട് ഇളക്കി ഒരു പാകത്തിനാക്കി വെച്ചതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ കാലിലും കയ്യിലുമാണ് ഉപയോഗിക്കുന്നത്. കാലിലും കയ്യിലും ഉപയോഗിക്കുമ്പോൾ നമ്മൾ നല്ലൊരു കോട്ടൻ്റെ ബോൾ എടുക്കണം. ബോൾ എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി എന്തെങ്കിലും ഒന്ന് എടുത്തതിന് ശേഷം അത് ഇതിൽ ഡിപ്പ് ചെയ്തതിന് ശേഷമായിരിക്കണം നമ്മൾ ശരീരത്തിൽ അപ്ലൈ ചെയ്യുന്നത്. അത് അപ്ലൈ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മസാജ് ചെയ്യണം. അപ്ലൈ ചെയ്തതിന് ശേഷം ആ ഒരു കോട്ടൺ ബോൾ വെച്ചിട്ട് തന്നെ റൗണ്ട് മോഷനിൽ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്യണം. ഒരു അഞ്ചോ ആറോ മിനിറ്റ് വരെ നമ്മൾ നന്നായി മസാജ് ചെയ്തതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിലായിരിക്കണം നമ്മളത് കഴുകേണ്ടത്. ചൂടുവെള്ളത്തിൽ കഴുകേണ്ട കാര്യമല്ല, അതാണ് ഏറ്റവും നല്ലത്. എനിക്ക് ഈ ബ്യൂട്ടി ടിപ്സ് പറഞ്ഞു തന്നിട്ടുള്ളത് എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് എൻ്റെ കൂട്ടത്തെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുവൈറ്റി ആയിരുന്നു. അവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭംഗിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് ശ്രദ്ധിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നല്ലൊരു ടിപ്സാണ് എനിക്കിത് പറഞ്ഞു തന്നിട്ടുള്ളത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. വീക്കിൽ അവർ 3 ടൈംസെങ്കിലും, അതായത് വീക്കിൽ 3 ഡേയ്സെങ്കിലും ഇത് അവർ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.